അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ആളുകൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്, സുഖത്തിനായി പ്രാർത്ഥിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു തആല സന്തോഷമുള്ള, സമാധാനമുള്ള, ആരോഗ്യമുള്ള ജീവിതം നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങൾ ടൈറ്റിലിൽ വായിച്ചതുപോലെ അമിതമായ തടി വെയിറ്റ് കുറയ്ക്കാനും കുടവയറ് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കാനും ഒക്കെ അമൂല്യമായിട്ടുള്ള ഒരു മരുന്ന് പരിചയപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും പ്രസവം കഴിഞ്ഞ സ്ത്രീകളിൽ ഉണ്ടാകുന്ന കുടവയറുകൾ, ഓപ്പറേഷൻ കഴിഞ്ഞ സ്ത്രീകളിൽ ഉണ്ടാകുന്ന കുടവയറുകൾ, ഫാറ്റുകളും കൊഴുപ്പുകളും അടിഞ്ഞുകൂടിയിട്ടുണ്ടാകുന്ന ഇത്തരം വിഷയങ്ങൾക്കൊക്കെ പൂർണ്ണമായിട്ടുള്ള മാറ്റം, 10 ദിവസം ഉപയോഗിക്കുമ്പോൾ 10 kg വരെ കുറഞ്ഞ അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു മരുന്നാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കുറച്ച് എപ്പിസോഡുകൾക്ക് മുമ്പ് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട നമ്മുടെ ഒരു വീഡിയോ ആയിരുന്നു. ഏകദേശം 13 ലക്ഷത്തോളം ആളുകൾ ഈ വെയിറ്റ് കുറയ്ക്കാനും തടി കുറയാനുമുള്ള ഒരു മരുന്ന് കണ്ടിരുന്നു. അത് ഉപയോഗിച്ചിട്ട് ഒട്ടേറെ പോസിറ്റീവ് റിസൾട്ടുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഏകദേശം 70%ത്തിലധികം ആളുകളും ഈ മരുന്ന് ഉപയോഗിച്ചിട്ടുള്ള ഫലം നമ്മോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കോണ്ടാക്റ്റ് ചെയ്തു പറഞ്ഞിട്ടുണ്ട്, അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചിട്ടുമുണ്ട്. അതിൽ കുറച്ചാളുകൾക്ക് അത് ഫലം ലഭിച്ചിട്ടില്ല എന്നത് കാരണം കൊണ്ട് ആ മരുന്നിനെ പല ആളുകളും വിമർശിച്ചു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ മരുന്ന് ഫലം ഉണ്ട് എന്നതിൻ്റെ തെളിവാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിൽ ഫലം ലഭിച്ചിട്ടില്ല എന്ന് ചോദിച്ചാൽ, അത് എങ്ങനെ ഉപയോഗിച്ചു, അല്ലെങ്കിൽ എന്ത് നിങ്ങളുടെ ശരീരത്തിൽ ഇത് മാറാതിരിക്കാനുള്ള കാരണങ്ങൾ, ഇതിനെക്കുറിച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അല്ലാതെ ആ മരുന്ന് ശരിയല്ല എന്ന് പറയുന്നത് തീർത്തും തെറ്റാണ്. ഒരുപാട് നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു വീഡിയോ ആണ്. ഈ എപ്പിസോഡിൽ അതുപോലുള്ള ഒരു മരുന്നാണ് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും 10 kg വേണമെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. അത്രയും അമൂല്യമാണ് ഞാനിപ്പോൾ പറയുന്ന മരുന്ന്. കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ആവശ്യമുള്ള ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്നത്തെ ഈ മരുന്നിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ഒരു മരുന്ന് ഉപയോഗിക്കാൻ പോകുന്ന ആളുകളാണ്, ഞാൻ ഈ പറയുന്ന മരുന്ന് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് കരിച്ചതും പൊരിച്ചതും നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. എണ്ണ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് പൊരിച്ച ഐറ്റംസുകൾ, ചില്ലി ഐറ്റംസുകൾ, ബ്രോയിലർ ചിക്കൻ, ഇത് ഈ കാലയളവിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഇല്ലാതെ നാം മരുന്ന് കുടിക്കുന്നു, ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നില്ല, വീണ്ടും തടി കൂടുന്നു, ആ രീതി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഈ മരുന്ന് ഉപയോഗിക്കുന്ന സമയത്തെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ എണ്ണ ഐറ്റംസുകൾ ഒഴിവാക്കേണ്ടത് നിർബന്ധമാണ്. അത് ഒഴിവാക്കുമെന്ന് ഉറപ്പിച്ച ആളുകൾ മാത്രം ഈ മരുന്ന് ഉപയോഗിക്കുക. അല്ലാതെ ഈ മരുന്ന് ഉപയോഗിച്ചിട്ട് ഫലമില്ല എന്ന് നിങ്ങൾ നെഗറ്റീവ് കമൻ്റ് ഇടാൻ വരാതിരിക്കുക. ഇതിനായിട്ട് ആവശ്യമുള്ള മരുന്നുകൾ വിശദീകരിക്കുകയാണ്. കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതുപോലെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു മരുന്നാണ്. എഴുതി വച്ച് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അത്രത്തോളം എഫക്റ്റ് ചെയ്യുന്ന ഒരു മരുന്നാണ്. ഇതിനായിട്ട് ഒരു ദിവസത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 4 ഉണക്കനെല്ലിക്ക വേണം. 4 ഉണക്കനെല്ലിക്ക എന്ന് പറയുമ്പോൾ വൈദ്യന്മാരുടെ ഷോപ്പുകളിൽ നിന്ന് പോയി നമുക്ക് വാങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് ഉണക്കി ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ 4 ഉണക്കനെല്ലിക്ക വേണം, 4 താനിക്ക വേണം, അതും വൈദ്യന്മാരുടെ ഷോപ്പുകളിൽ ലഭിക്കും. അതോടൊപ്പം 4 കടുക്കയും വേണം. 4 താനിക്ക, 4 കടുക്ക, 4 നെല്ലിക്ക ഒരു ദിവസത്തേക്കാണ് പറയുന്നത്. അതോടൊപ്പം 1 ഇഞ്ച് വലിപ്പമുള്ള ഒരു ചുക്കും വേണം. ചുക്ക് 1 ഇഞ്ച് വലിപ്പമുള്ള ഒരു ദിവസത്തേക്ക്. അതോടൊപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1 സ്പൂണ് നല്ല ജീരകപ്പൊടിയാണ്. വറുത്തു പൊടിച്ച 1 സ്പൂണ് നല്ല ജീരകപ്പൊടിയും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതോടൊപ്പം പ്രധാനമായിട്ടും നാം ഇതിൽ ചേർക്കുന്ന മറ്റൊരു മരുന്നെന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയുടെ ചിരട്ടയാണ്. നല്ല ഉണങ്ങാത്ത ഒരു ചിരട്ട എടുക്കുക. ഈ ചിരട്ടയുടെ 1/2 കഷ്ണം നമുക്കൊരു ദിവസത്തേക്ക് മതി. ഈ 1 കഷ്ണം ചിരട്ട നന്നായിട്ട് മുറിച്ചോ അല്ലെങ്കിൽ പൊടിച്ചോ വെക്കുക. അതോടൊപ്പം ബാക്കിയുള്ള മരുന്നുകളും ഉപയോഗിച്ച് 10 ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. 10 ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ടാണ് നന്നായിട്ട് തിളപ്പിക്കേണ്ടത്. ഈ പറഞ്ഞ മരുന്നുകളൊക്കെ ശ്രദ്ധിക്കുക.
നന്നായിട്ട് ചതച്ച് പൊടിച്ച് തന്നെ ഉപയോഗിക്കലാണ് ഏറ്റവും നല്ലത്. എന്നാലേ അതിൻ്റെ മരുന്നുകൾ, ആ സത്തുകൾ ഈ വെള്ളത്തിൽ അടങ്ങുകയുള്ളൂ. 10 ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിക്കുക എന്ന് പറയുമ്പോൾ അമിതമായ തീയിൽ തിളപ്പിക്കുന്നതിന് പകരം ചെറിയ തീ വെച്ചുകൊണ്ട് നല്ല തിളച്ച് മറയുന്ന രീതിയിൽ തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഏകദേശം ഈ 10 ഗ്ലാസ് വെള്ളം 5 ഗ്ലാസ് വെള്ളമാകുന്നത് വരെ തിളപ്പിക്കുക. മൂടി വെച്ച് തന്നെ തിളപ്പിക്കുക. 5 ഗ്ലാസ് വെള്ളമാകുന്നത് വരെ തിളപ്പിക്കുക. ഈ 5 ഗ്ലാസ് വെള്ളം ആയാൽ പിന്നെ ഈ മരുന്ന് അടുപ്പത്തു നിന്ന് എടുത്തു വെച്ച് ഏകദേശം മുഴുവനായിട്ടും ചൂടാറിയതിന് ശേഷമല്ല, അല്പം ചൂട് ബാക്കിയുള്ള സമയത്ത് ഇത് അരിച്ചു വെക്കുക. അരിച്ച് ഈ 5 ഗ്ലാസ് 5 സമയങ്ങളിലായിട്ട് ഒരു ദിവസം കുടിക്കുക. 5 സമയങ്ങളിലായിട്ട് ഒരു ദിവസം കുടിക്കുക. ഇതാണ് ഉപയോഗിക്കേണ്ട മരുന്നെന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് 10 കിലോ വരെ നിങ്ങൾക്ക് കുറക്കാൻ പറ്റും. വെറുതെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു മരുന്നിനെയും കളവ് പറയേണ്ട ആവശ്യമില്ല. വ്യൂസ് കിട്ടാൻ വേണ്ടി കളവ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു മരുന്നാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ബ്രോയിലർ ചിക്കൻ ആ സമയത്ത് ഒഴിവാക്കണം. ഇങ്ങനെ കരിച്ചതും പൊരിച്ചതും എണ്ണ ഐറ്റംസുകൾ പരമാവധി ഒഴിവാക്കണം ഈ മരുന്ന് കുടിക്കുന്ന സമയത്ത്. അങ്ങനെ നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ കുടവയർ കുറക്കാം, നിങ്ങളെ തടി കുറക്കാം, നിങ്ങൾക്ക് സന്തോഷമുള്ള ജീവിതം ഉണ്ടാക്കാം. തടി കുറയാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളെ കൂട്ടുകാരിലുണ്ടെങ്കിൽ, അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ സഫലമാക്കി നമ്മുടെ രോഗങ്ങളൊക്കെ പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അസ്സലാമു അലൈക്കും ഉസ്താൻ്റെ ഉസ്താൻ്റെ ഹിമമി എയർ ഓയിൽ ഞാൻ തേക്കിലൊടുങ്ങി 12 ദിവസത്തേക്ക് തേക്കിലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരനെൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു 80% മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താ, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. എണ്ണ നല്ല എണ്ണ തന്നെയാണ്. താരനൊക്കെ മാറി ഇങ്ങനെ കമ്മി വരുന്നുണ്ട്. പിന്നെ മുടി കൊഴിച്ചിലും നല്ല കൊഴിച്ചിൽ നല്ല മാറ്റം കാണുന്നുണ്ട്. പിന്നെ മുടി നല്ല കറുത്ത് വരുന്നുണ്ട്, നല്ല കറുപ്പുള്ള മുടി വരുന്നുണ്ട്. മുടി കൊഴിച്ചിലും താരത്തിൽ നല്ല കമ്മിയുണ്ട്, നല്ല മാറ്റം കാണാറുണ്ട്. മുടി നല്ല കൊഴിഞ്ഞു പോയിരുന്നു. പിന്നെ നെറൂലൊന്നും തീരെ മുടി വരുന്നു, ഫുള്ള് കഷിൻ്റെ ആയിരുന്നു. വളരെ കുറവായിരുന്നു മുടിയൊക്കെ, നല്ല കാണായിരുന്നു തലേൻ്റെ ഓടൊക്കെ. ഈ മരുന്ന് തേച്ചതിന് ശേഷം കുറേ മുടികളൊക്കെ വന്നിരുന്നു. മുടി വെച്ചിട്ട് കുറേ ആക്കുന്നുണ്ട്, മാറിയിരിക്കും.